ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. നിങ്ങൾ ബ്ലിങ്കിറ്റ് ആപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇത് ബ്ലിങ്കിറ്റ് ആപ്പ് എന്ന് പറയുന്നത് നമുക്ക് 9 മിനിറ്റ്സിനുള്ളിൽ അവർ ഡെലിവറി ചെയ്യുന്ന ഒരു ആപ്പാണ്. കൊച്ചിയിൽ ഇത് അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് മിക്ക ലൊക്കേഷനിലും ഇത് അവൈലബിൾ ആണ്. സോ അതിൽ നിന്ന് ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് മേടിച്ചായിരുന്നു. 9 മിനിറ്റ്സിനുള്ളിൽ തന്നെ അത് അവർ എത്തിച്ചായിരുന്നു. ഫ്രീ ഡെലിവറിയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബയോട്ടിക്കിൻ്റെ മാജിക് ഐലൈനറാണ് മേടിച്ചിരിക്കുന്നത്. ഇത് മിഡ് നൈറ്റ് ബ്ലാക്ക് ആണ്. പിന്നെ ഞാൻ മേടിച്ചത് ബ്ലൂ ഹെവൻ്റെ ഒരു മസ്കാരയാണ്. ഇതൊക്കെ അഫോർഡബിൾ പ്രൈസിനുള്ളതാട്ടോ. പിന്നെ ഞാൻ പർച്ചേസ് ചെയ്തത് നമ്മുടെ വീനസ് ഗിലേറ്റിൻ്റെ റേസറാണ്. ഇതും അഫോർഡബിൾ പ്രൈസാണ്. ജസ്റ്റ് 150 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. ഐലൈനർ ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കിയാണ്. മീൻസ് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 85 റുപ്പീസേ ഉള്ളൂ. പിന്നെ ബ്ലൂ ഹെവൻ്റെ മസ്കാര, അതിൻ്റെ റേറ്റ് വന്നിട്ട് 118 ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കോക്ക് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു. അത് ഈ ആപ്പിൽ നിന്ന് ഫസ്റ്റ് ടൈം പർച്ചേസിന് കിട്ടിയതാട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.